ഹായ്, വെൽക്കം ടു കലോറ. ഇന്നൊരു ചിക്കൻ കറി ചെയ്യാം. ചിക്കൻ വിന്താലും. ഇതിൻ്റെ ഒറിജിൻ ഗോവയാണ്. വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. വിന്താലു മസാല വെച്ച് നമുക്ക് പോർക്കോ ബീഫോ മട്ടണോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാശ്മീരി മുളകോ അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടിയോ വെച്ചായിരിക്കും ഇത് ചെയ്യുന്നത്. നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന കാശ്മീരി മുളക് പൊടി വെച്ചാണ്. അതല്ലേ എളുപ്പം. ഇനി ഇതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയാം. 750 ഗ്രാം ചിക്കൻ ബോണോട് കൂടിയത്, ബോണില്ലാതെ വേണമെങ്കിൽ എടുക്കാം. 3 മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞത്, 2 മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത്, 12 അല്ലി വെളുത്തുള്ളി, ചൈനീസ് വെളുത്തുള്ളിയാണ്, വലിയ അല്ലിയെ. അത് മറ്റത് വേണമെങ്കിൽ എടുക്കാം. ഇഞ്ചി ഇതുപോലുള്ള ഒരു 6 പീസുണ്ട്. പിന്നെ മസാലയ്ക്ക് വേണ്ടുന്നത് 1 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/4 ടീസ്പൂൺ സാദാ ജീരകം, 1/4 ടീസ്പൂൺ ഉലുവ, 3/4 ടീസ്പൂൺ കടുക്, 3 ഗ്രാമ്പൂ, 4 ഏലക്ക, ഇതുപോലെ 2 കഷ്ണം പട്ട. പിന്നെ കാശ്മീരി മുളക് പൊടി 3.5 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയും കൂടെ ഒന്ന് പൊടിച്ചെടുക്കും. പൊടിക്കുകയെല്ലാം നന്നായിട്ട് അരച്ചെടുക്കും. അത് അരയ്ക്കുന്നത് 2 ടേബിൾ സ്പൂൺ വിനീഗറിലാണ്. പിന്നെ ഇത് കൂടാതെ വേണ്ടുന്നത് പഞ്ചസാര 1/2 ടീസ്പൂൺ ചേർക്കാം. 1 ടീസ്പൂൺ വരെ ചേർക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇനി നമുക്ക് മസാല അരച്ചെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇതിനോടൊപ്പം അരച്ചെടുക്കും. ഇഞ്ചി, ഏലക്ക, പട്ട, ഗ്രാമ്പൂ, കുരുമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, നമ്മൾ എരിക്കതല്ലാതെ കുരുമുളകും ചേർത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ വിനീഗർ. ഇനി ഇത് അരയ്ക്കാൻ ബാക്കി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളവും കൂടെ ചേർക്കാം. ഇനി ഇത് അരച്ചിട്ട് വരാം. സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ട, ഒരു 3 ടേബിൾ സ്പൂൺ. ഉള്ളി നന്നായിട്ട് വാടണം. ഒരു ചെറിയ ബ്രൗൺ നിറമാകുന്നിടം വരെ. ഉപ്പ് ചേർക്കാം. ചിക്കനൊക്കെ ചേർത്തിട്ട് ലാസ്റ്റ് ഉപ്പ് മതിയോ നോക്കാം. ഉള്ളിയുടെ കളറൊക്കെ ചെറിയ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർക്കാം. തക്കാളി ഒന്ന് നന്നായിട്ട് വാടട്ടെ. തക്കാളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നേരത്തെ അരച്ച് വെച്ചിരുന്ന വിന്താലു മസാല, മിക്സി കഴുകിയ വെള്ളം ഒരു 3 ടേബിൾ സ്പൂൺ കാണും. ഈ അരപ്പ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറണം. ഞാനിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. എണ്ണയൊക്കെ വരുന്നുണ്ടല്ലേ ഇതിന്, സൈഡിൽ നിന്ന് ഇറങ്ങുന്നുണ്ടോ? ഇതാണ് അതിൻ്റെ കണക്ക്. ഇപ്പം ഞാനൊരു 8-9 മിനിറ്റ് ഇളക്കി കാണാം. ഞാൻ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ഇതൊക്കെ പച്ചയായിട്ട് അരച്ച് ചേർത്തതല്ലേ, അതിൻ്റെ ആ ഒരു റോ സ്മെല്ലങ്ങ് മാറണം. മുളക് പൊടിയുടെയൊക്കെ. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർക്കാം. ചിക്കൻ ഇട്ടിട്ട് ഒരു 4-5 മിനിറ്റ് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ആ പിങ്ക് കളറൊക്കെ ഒന്ന് മാറി. അതേത് ചിക്കൻ കറി വെച്ചാലും അതായിരിക്കും നല്ലത്. ഇതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം ചേർക്കാം. ആദ്യം ചേർത്തൊന്ന് ഇളക്കി നോക്കിയിട്ട് പിന്നീട് ചേർക്കാം. ഇത് 1.5 കപ്പാണ്. 1 കപ്പ് ഒഴിച്ചു. ഇതുപോലെ ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്.
ഇനി ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഇനി ഒരു 1/4 കപ്പ് വെള്ളം നമുക്ക് ഒഴിക്കാം. അങ്ങനെ ടോട്ടൽ 1.5 കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി തിളച്ച് തുടങ്ങട്ടെ. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ചിക്കൻ കറിയൊക്കെ നല്ലപോലെ കുറുവിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ പഞ്ചസാര. ഇതങ്ങനെ വലിയ മധുരമൊന്നും കാണത്തില്ല. എരി, പുളി, ഉപ്പ്, മധുരം എല്ലാം കൂടെ ഒന്ന് എല്ലാ രുചികളും കൂടെ ഒന്ന് ചേർന്ന് വരും. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഉപ്പൊക്കെ ഒന്നുകൂടെ നോക്കാം. കറിക്ക് ഉപ്പൊക്കെ ആവശ്യമുണ്ട്. വളരെ കുറച്ച് ജീരകമൊക്കെ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് അതിൻ്റെയൊക്കെ ഒരു സ്മെല്ലുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചിക്കൻ വിന്താലു റെഡി ആയിട്ടുണ്ട്. വളരെ നല്ല ടേസ്റ്റുള്ളൊരു ഡിഷാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ വളരെ നല്ലതാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകണം. താങ്ക്സ് ഫോർ വാച്ചിങ്.